ഹായ് ഹലോ, എല്ലാവർക്കും സുഖാണല്ലോ അല്ലേ? വീണ്ടും വന്നിരിക്കുകയാണ് ഒരു അടിപൊളി സിനിമയും കൊണ്ട്. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു ജർമ്മൻ സൈക്കോളജിക്കൽ ത്രില്ലർ മൂവിയാണ്. സിനിമയുടെ പേര് ഗുഡ് നൈറ്റ് മമ്മി. ഈ സിനിമയെ കുറിച്ച് പറയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യമുള്ളൂ, ആ ക്ലൈമാക്സിലെ ട്വിസ്റ്റ് ഒരു രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു യമണ്ടൻ സാധനമാണ്. പിന്നെ ഇത് കണ്ട് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തോ ഒരു അവസ്ഥയായിരിക്കും, അതെന്താ നിങ്ങൾ കണ്ട് തന്നെ അനുഭവിച്ചോളാം. അപ്പോൾ വിശദമായിട്ട് നമുക്ക് സിനിമയിൽ തന്നെ കാണാം. പിന്നെ എന്തും പറയുന്നത് തന്നെ, ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഒരു ലൈക്കും തരിക, എല്ലാവർക്കും ഷെയർ ചെയ്തും കൊടുക്കുക. അപ്പോൾ നമുക്ക് സിനിമയെ കാണാം. എൻ്റെ പേര് സാൻഡി, വെൽക്കം ടു. മൂവിയുടെ ഓപ്പണിംഗ് സീനിൽ നമ്മളെ കാണിക്കുകയാണ് രണ്ട് കുട്ടികൾ, രണ്ടുപേരും ഇരട്ടകളാണ്. അവർ പറമ്പിലും പാടത്തുമെല്ലാം ഇങ്ങനെ ഓടിച്ചാടി കളിച്ചുകൊണ്ട് നടക്കുവാണ്. അവരുടെ പേര്, ഒരാളുടെ പേര് ഏലിയാസ്, മറ്റാളുടെ പേര് ലൂക്കാസ്. അവരങ്ങനെ ഓടിച്ചാടി കളിച്ചുകൊണ്ട് നടക്കുവാണ്. ഇവിടെ തന്നെ നമ്മുടെ സിനിമയുടെ ടൈറ്റിൽ പേര് കാണിക്കുകയാണ് ഗുഡ് നൈറ്റ് മമ്മി. ഒരു പുഴ, അതിൻ്റെ കരയിലായിട്ട് ഒരു വീട്, ആ വീട്ടിലേക്ക് ഒരു കാർ വന്ന് നിൽക്കുവാണ്. അതിൽ നിന്ന് ഇറങ്ങി വരുന്ന ഈ രണ്ട് കുട്ടികളാണ്. അവർ അവരുടെ അച്ഛൻ്റെ കൂടെയായിരുന്നു, ഇപ്പം അമ്മയുടെ അടുത്തേക്ക് വന്നേക്കുവാണ്. കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാം. അതായിട്ട് കയറുന്നു, മമ്മീനെ വിളിച്ച് ചെല്ലുവാണ്. ചെല്ലുന്നു, അവർ മമ്മീനെ കാണുവാണ്. തിരിഞ്ഞു നിൽക്കുന്ന മമ്മിയുടെ കോലം കണ്ട് പിള്ളേരൊന്ന് ഞെട്ടുവാണ്. കാരണം ആ ഫേസ് മൊത്തം ബാൻഡേജ് ചുറ്റി വച്ചേക്കുക കേട്ടോ, ആ രണ്ട് കണ്ണുകളും ചുണ്ടും മാത്രം കാണാം. അപ്പോൾ എന്താ പറയുക, മമ്മി അവരിങ്ങനെ കൈകൊണ്ട് വിളിക്കുന്നുണ്ട്, പക്ഷെ പിള്ളേർ അനങ്ങുന്നില്ല, ഒന്ന് അറച്ച് പേടിച്ച് നിൽക്കുവാണ്. അപ്പോൾ കാര്യം ഇതാണ്, ഈ സ്ത്രീയുടെ ഒരു ഫേഷ്യൽ സർജറി കഴിഞ്ഞ് നിൽക്കുവാണ്. ആളൊരു ടി വി അവതാരകയാണ്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സൗന്ദര്യം കൂട്ടണം എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, എന്തായാലും ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുവാണ്. അപ്പോൾ ഇത്രയും നാളെ കുട്ടികൾ ഹസ്ബൻഡിൻ്റെ അടുത്തായിരുന്നു, ഈ ഹസ്ബൻഡും വൈഫും സെപ്പറേറ്റഡ് ആണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ കുറച്ച് നാളത്തേക്ക് അങ്ങോട്ട് വിട്ടേക്കുമായിരുന്നു. അതിനുശേഷം വന്നിരിക്കുന്ന രംഗമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ പിള്ളേർ പോകുമ്പോൾ മമ്മി ഇങ്ങനെ ആയിരുന്നില്ല, വന്നപ്പോൾ മമ്മിയുടെ കോലം ഇതാണ്, അതുകൊണ്ടാണ് പിള്ളേർ അറച്ച് നിൽക്കുന്നത്. എന്തായാലും കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലുന്നു, ഇതെന്ത് കോലമാണ്, ആകെ ചെളി പിടിച്ചപ്പോൾ പോയി കുളിച്ചിട്ട് വരാൻ പറഞ്ഞ് അതുങ്ങളങ്ങ് പറഞ്ഞു വിടുവാണ്. പിള്ളേർ ചെല്ലുന്നു, കുളിച്ച് റെഡിയാവുന്നു. ശേഷം നമ്മളെ കാണിക്കുകയാണ് അതുങ്ങൾക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കുകയാണ്, അതായത് ജ്യൂസ് എന്തോ ആണെന്ന് തോന്നുന്നു. ആ കൊടുക്കുന്ന സമയത്ത് ഒരാൾക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ, ഏലിയാസിന് മാത്രം. അപ്പോൾ അത് കൊടുക്കുന്നു. അപ്പോൾ ഏലിയാസ് ചോദിക്കുകയാണ്, മമ്മി ലൂക്കാസിന് വേണമെങ്കിൽ ലൂക്കാസ് എന്നോട് ചോദിക്കട്ടെ, അപ്പോൾ എന്തോ പ്രശ്നമുണ്ട്. മമ്മി അങ്ങ് പോകുന്നു, ലൂക്കാസിന് ഏലിയാസ് തന്നെ ജ്യൂസ് കൊടുക്കുവാണ്, ആൾ കുടിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം പറയാണ്, നീ മമ്മിയുടെ ക്ഷമ ചോദിച്ചാൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും എന്ന് പറയാണ്. എന്തിനാണ് എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ കാണിക്കുന്ന രാത്രി കുട്ടികളും മമ്മി ഇരുന്ന് കളിക്കുവാണ്. ആ കളിക്കുന്ന സമയത്തെല്ലാം ലൂക്കാസിന് മൈൻഡ് പോലും ചെയ്യുന്നില്ല, കൊച്ചു എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, പക്ഷേ അതിനൊന്നും ഉത്തരം കൊടുക്കുന്നില്ല. കളിയും ശരിയെല്ലാം കഴിഞ്ഞു, പിള്ളേർ കിടക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നേ നമ്മുടെ ഏലിയാസ് പല്ല് തേക്കുക കേട്ടോ. ആ ഒരു സമയത്ത് നമ്മളൊരു കാര്യം കാണിക്കുന്നുണ്ട്, ചുമലായിട്ടൊരു പാറ്റ. ആ പാറ്റ വേറെ ഒന്നുമല്ല, ഇവിടെ ശേഖരത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയതാണ്. അതിനെ പിടിച്ച് തിരിച്ച് ആ ഒരു സംഭവത്തിലോട്ട് കൊണ്ടിടുവാണ്. നമ്മളെ കാണിക്കുന്നുണ്ട് ഒരുപാട് പാറ്റകൾ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് രണ്ടുപേരും ഉറങ്ങാൻ കിടക്കുന്നതാണ്. അപ്പോൾ ഒരു മൊബൈലിൽ കണ്ടോട്ട് കിടക്കുവാണ്. അങ്ങോട്ട് മമ്മി വരുന്നു, ആ ഫോണിൽ തട്ടി പറിക്കുകയാണ്. എന്നിട്ട് അവരോട് പറയുകയാണ്, ശ്രദ്ധിച്ച് കേക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. എന്നെ കണ്ടല്ലോ, ഒരു സർജറി കഴിഞ്ഞിരിക്കുവാണ്, ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എനിക്ക് നല്ല റെസ്റ്റ് വേണമെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ വീടിനകത്ത് അധികം എന്താ പറയുക, ബഹളമൊന്നും പാടില്ല, മമ്മിക്ക് നന്നായിട്ട് കിടന്ന് ഉറങ്ങണം, എന്നെ എപ്പോഴും ഒന്ന് ശല്യപ്പെടുത്തരുത്, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം വാതിലും ഒന്ന് മുട്ടുക. അത് മാത്രമല്ല, സൂര്യപ്രകാശം ഒന്നും എനിക്ക് അടിക്കാൻ പാടില്ല, അതുകൊണ്ട് പുറത്ത് ഒരുപാട് കളിയൊന്നും വേണ്ട, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല, നിങ്ങളുടെ വീടിനകത്തോടെ കളിച്ചാൽ മതി. പുറത്ത് കാണുന്ന കണ്ടു കണ്ട സാധനങ്ങളൊന്നും വീടിനകത്തേക്ക് വലിച്ചുകൊണ്ട് വരരുത്. മാത്രമല്ല, ആരെങ്കിലും വിസിറ്റേഴ്സ് വന്നാലും എന്നെ വിളിക്കേണ്ട, മമ്മിക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചേക്കണം. സമയം കളയേണ്ട, വേഗം നിന്നെ കയറി കിടന്നോളാം പറയുകയാണ്. അപ്പോൾ ആ ഒരു സമയം ഏലിയാസ് ചെല്ലുന്നു, രണ്ട് കക്ക എടുത്തുകൊണ്ട് വരുവാണ്. മമ്മി ഇതേ, ഇത് എൻ്റെ വക, ഇത് ലൂക്കാസിൻ്റെ വക. അപ്പം എന്താ പറയുക, ഏലിയാസിനെ മാത്രം മേടിക്കുന്നു, മമ്മി അങ്ങോട്ട് പോവുകയാണ്. നമ്മളെ കാണിക്കുകയാണ് രണ്ട് കുട്ടികളും പൊതപ്പിനടിയിലാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്, മമ്മിക്ക് എന്താ പറ്റിയേ, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞാൽ ആൾ ഇങ്ങനെ മാറുമോ, ഒരു സ്നേഹമൊക്കെ എന്നോട് ഇല്ലല്ലോ, എനിക്കറിയില്ല, നമ്മുടെ മമ്മിയാണോ, ലൂക്കാസ് ഏലിയാസിനോട് ചോദിക്കുകയാണ്. ശേഷം എന്തോ ഒന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് പ്ലേ ആക്കുവാണ്. അതിൽ കേൾക്കുന്നത് മമ്മിയുടെ ശബ്ദമാണ്, മമ്മി ഇവരെ രാത്രി താരാട്ട് പാട്ട് പാടി ഉറക്കിക്കൊണ്ടിരുന്ന സമയം, ഉമ്മയൊക്കെ കൊടുത്ത കുട്ടികളെല്ലാം പറഞ്ഞ് സന്തോഷത്തോടെ കുട്ടികൾ ഉറക്കിയിട്ട് പോയിക്കൊണ്ടിരുന്ന ആ ഒരു സംഭവമായിരുന്നു ആ റെക്കോർഡിലുണ്ടായിരുന്നത്. അപ്പം എന്തായാലും അങ്ങനെ കാണിച്ചത് മമ്മി ഇപ്പം എന്തിനു ഇങ്ങനെ കാണിക്കണം, ഇവർ നമ്മുടെ മമ്മിയാണോ, ആ മുഖം ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്കൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമായിരുന്നു പിള്ളേർ പറയുവാണ്. രാത്രി ഓർക്കത്തിനിടെ നമ്മുടെ ഏലിയാസ് പയ്യനെ ആ കട്ടിലിൽ നിന്ന് ഇറങ്ങുവാണ്. ശേഷം മമ്മിയുടെ റൂമിൽ അങ്ങോട്ട് ചെല്ലുന്നു, ആ ഡോർ തുറന്ന് പയ്യനെ നോക്കുവാണ്. ഈ ഒരു സമയം ആ സ്ത്രീയുടെ മുഖത്ത് ബാൻഡേഡ് ഇല്ല, ആൾ കണ്ണാടി നോക്കി മുഖത്ത് എന്തോ ഒരു ക്രീം അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമുക്ക് ഫേസ് കാണാൻ പറ്റുന്നില്ല. പുറത്തേക്കുന്ന കൊച്ചിൻ്റെ അവിടെ നിന്ന് എന്തോ ഒരു ശബ്ദം വന്നുകൊണ്ടായിരിക്കണം, പെട്ടെന്ന് ആൾ നോക്കുവാണ്. അപ്പോൾ ആ കണ്ണാടി കൂടെ നമ്മളെ കാണിക്കുന്നുണ്ട് നീല കണ്ണുകൾ, അതിനകത്തായിട്ട് എന്തൊക്കെയോ ചുമന്ന പാടും.
അപ്പം എന്താ പറയുക, സ്ത്രീ വരുന്നു, ആ ഡോറൊന്ന് നോക്കുവാണ്, പക്ഷേ അവിടെ ആരെയും കാണുന്നില്ല. ഒളിച്ച് നിൽക്കുന്ന നമ്മുടെ ഏലിയാസ് നമുക്ക് കാണാം. ആ ഡോർ അടച്ചിട്ട് പോകുന്നു, സീൻ കട്ടാവുന്നു. പിറ്റേ ദിവസം പിള്ളേർ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു, അകത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു സമയം പുറത്ത് ആരോ ഡോറിൽ മുട്ടുവാണ്. അപ്പം എന്താ പറയുക, ഏലിയാസിനോട് ലൂക്കാസ് പറയുകയാണ് ചെല്ലെ മമ്മീനെ വിളിക്കാൻ പറയുകയാണ്. അപ്പം ആൾ മുകളിലേക്ക് ചെല്ലുന്നു. ചില സമയത്ത് മമ്മി നല്ല ഉറക്കാണ്. വിളിക്കണോ, വിളിച്ച് ദേഷ്യം ആവോ, അപ്പം എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എന്തായാലും വിളിക്കണ്ട എന്ന് വിചാരിച്ച് തിരിച്ച് പോവുകയാണ്. അവനങ്ങ് പോയതും ദേ കണ്ണു തുറക്കുവാണ് നമ്മുടെ മമ്മി. ആൾ എന്തോ തിന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം എന്താ പറയുക, ആരും വരണ്ട, ഡിസ്റ്റർബ് ചെയ്യേണ്ട, എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ അഭിനയിച്ചത്. ദിവസങ്ങൾ ഇങ്ങനെ പയ്യനെ കടന്നു പോകുന്നു. അവർ പുറത്തോടെ ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുന്നു. അകത്ത് അവരെ നോക്കി നിൽക്കുവാണ് ആ ഒരു മമ്മി അല്ലെങ്കിൽ സ്ത്രീ. അവരുടെ മമ്മിയാണോ എന്ന് നമുക്ക് അറിയില്ല കേട്ടോ. അപ്പം നമ്മളെ കാണിക്കാണ്. ഒരു ദിവസം പിള്ളേർക്ക് പുറത്തുനിന്ന് ഒരു പൂച്ചനെ കിട്ടുന്നുണ്ട്. അപ്പം ഒരു സാധനങ്ങളും അകത്തേക്ക് കൊണ്ടുവരുന്നല്ലേ പറഞ്ഞേക്കണത്. അപ്പം ആ പൂച്ചനെ കൊണ്ട് അവർ അകത്തേക്ക് വരുവാണ്. ഈ സമയം അകത്ത് ബെഡ്റൂമിൽ ഇരിക്കുവാണ് നമ്മുടെ മമ്മി. അവരുടെ മുഖത്ത് ബാനറൊന്നുമില്ല. അപ്പം കുട്ടികൾ അവിടെ നടന്നു വന്ന ശബ്ദം കേട്ടിട്ട് വേഗം തന്നെ ആ ബാനർ എടുത്ത് ഇങ്ങനെ ചുറ്റുവാണ്. ഒന്നുകിൽ ഭേദമായിട്ടില്ല, അല്ലെങ്കിൽ ആ മുഖം കുഞ്ഞുങ്ങൾ കാണാൻ പാടില്ല. അതിലെന്തോ ഒരു കാരണമുണ്ട്. പിള്ളേരെ ആ പൂച്ചേനെ മമ്മി കാണാതെ ഒരു ബോക്സിലാക്കിയിട്ട് കട്ടിൻ്റെ അടിയിലേക്ക് വയ്ക്കുവാട്ടോ. അപ്പം ആ ഒരു സമയം തന്നെ പുറത്ത് മമ്മി വന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ലൂക്കാസ് വേഗം ഓടി മുകളിലോട്ട് കയറുവാണ്. വരുന്നു, ആൾ ഡോറിൽ മുട്ടുവാണ്. ഏലിയാസിൻ്റെ വാല് ഉറക്കുവാണ്. അപ്പം തുറന്നതും ചൂടാവുകയാണ്. എന്ന് മുതലാണ് നീ ഡോർ ലോക്ക് ചെയ്തിട്ടിരിക്കാൻ തുടങ്ങിയത്? ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ ചെയ്യുന്നുള്ള കാര്യം. ശേഷം ആൾ ആ വീട് മൊത്തം പരിശോധിക്കുവാണ്. എന്ത് കിട്ടണമെന്ന് അറിയില്ല. ഒരു കൊക്കോളയുടെ ബോട്ടിൽ കിട്ടുന്നുണ്ട്. ഇതെന്താ ചോദിച്ച് താഴത്തേക്ക് ഇടുന്നുണ്ട്. മോളിൽ കയറിയിട്ട് തപ്പി നോക്കുമ്പോൾ ഒരു ലൈറ്റ് കിട്ടുന്നുണ്ട്. എന്തിന്, ഈ സാധനം ഇപ്പം എന്തിനാ നിന്റെ കയ്യിൽ? അപ്പോൾ കൊച്ചു പറയുകയാണ്, എനിക്ക് കുറച്ച് ബുക്സൊക്കെ പഴയത് കത്തിക്കാനുണ്ടായിരുന്നു. ആ മറുപടി ഒന്നും മമ്മിക്ക് അത്ര ഇഷ്ടമൊന്നും ആയില്ല. മമ്മി വീണ്ടും പരിശോധിക്കുകയാണ്. അപ്പം നമ്മുടെ ഏലിയാസിന് ഭയങ്കര ദേഷ്യം വന്നു. ആ രണ്ട് കഴിയും ഇങ്ങനെ അടിക്കുകയാണ്. അതുകൊണ്ട് മമ്മിക്ക് ദേഷ്യം വന്നു. അവൻ ആ കട്ടിലേക്ക് ഇനി പിടിച്ചിടുവാണ്. മര്യാദയ്ക്ക് ഇരുന്നോണം, നിന്റെ പോക്കിരുത്തല കുറേ ആവുന്നുണ്ട്, സൈക്കിളിനൊരു പരിധി ഉണ്ടെന്ന് പറയുവാണ്. അപ്പോൾ ഈ ഒരു സമയം ലൂക്കാസ് മോളിൽ വിളിച്ച് പറഞ്ഞിട്ട് മമ്മി അരുതായിരുന്നു ഒന്നും ചെയ്യല്ലേ. പക്ഷെ മമ്മി മൈൻഡ് ചെയ്യുന്നില്ല. അവനോട് രണ്ട് ചൂടാവളെ കഴിഞ്ഞിട്ട് ആൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ കൂട്ടാതിരിക്കാൻ വേണ്ടി ആ താക്കോലും എടുത്തുകൊണ്ടാണ് സ്ത്രീ പോകുന്നത്. രാത്രി സമയം പിള്ളേർ രണ്ടുപേരും ദൂരേക്ക് നോക്കി നിൽക്കുവാണ്. വേറെ ആരുമല്ല, അവരുടെ മമ്മി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ആ കടനത്തേക്ക് കയറി പോകുന്നു. ആ പോകുന്ന വഴിക്കെല്ലാം ആ സ്ത്രീ തന്നെ ഡ്രസ്സെല്ലാം ഊരിക്കളയുവാണ്. ശേഷം കാണുന്ന അടുക്ക് ചെന്ന് നിന്നിട്ട് ആ ഒരു ഫേസ് ഇങ്ങനെ കറക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോഴും നമ്മളെ മുഖം കാണിക്കുന്നില്ല. ഇവരെന്താണ് ഈ കാണിക്കുന്നത്? വേറെ ഒന്നുമല്ല, ഞെട്ടി കണ്ണു തീർക്കുവാണ് പിള്ളേർ. രണ്ടുപേരും സ്വപ്നം കണ്ടതാണ്. രണ്ടുപേരും ഒരേ സമയം ഒരേ സ്വപ്നം കാണണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവോ? നമ്മളാരും അങ്ങനെ കാണാറില്ലല്ലോ. എന്തോ ഒരു കാരണമുണ്ട്, എല്ലാം നമുക്ക് കാണാം. കണ്ണു തുറന്ന പിള്ളേര് പിന്നെ കാണിക്കുന്നത് ചെറിയ കുരുത്തക്കേടാണ്. നമ്മൾ കാണിക്കുകയാണ് അവരുടെ ആ ഒരു പാറ്റാ ശേഖരമില്ല, ക്രോക്രോച്ച്, ആ അതിൽ നിന്ന് ഓണത്തിനെങ്ങനെ എടുക്കുന്നു. ആ മെഴുകരും കത്തിച്ചുകൊണ്ട് മമ്മിയുടെ മുന്നിലേക്ക് ചെല്ലുവാണ്. അവരുടെ ദേഹത്തേക്ക് അത് വയ്ക്കുവാണ്. അതിങ്ങനെ പയ്യനെ പയ്യനെ പോയി പോയി അവരുടെ വായിലേട്ട് കയറി പോവുകയാണ്. എന്തുപറ്റി അറിയില്ല, സീൻ കട്ട്. പിറ്റേന്ന് രാവിലെ ആ സ്ത്രീ അവിടെ എന്തൊക്കെയോ പണിയിലാണ്. അവർക്ക് തലേ ദിവസം പാറ്റ വായി പോയിട്ടൊന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അതിൻ്റെ കാര്യം നമ്മൾ പിന്നെ കാണിക്കുകയും ചെയ്യുന്നില്ല. പിള്ളേരാവട്ടെ ഒരു ആൽബം എടുത്ത് വച്ചേക്കുവാണ്, മമ്മിയുടെ ആൽബമാണ്. ആ ആൽബത്തിലേക്ക് നോക്കി നോക്കി വരുമ്പം ഡാഡിയും മമ്മി ഇരിക്കേണ്ട ആ ഒരു എന്താ പറയുക വെഡിങ് ഫോട്ടോയുടെ സ്ഥാനത്ത് ഒന്നുമില്ല. അതൊക്കെ വലിച്ചു വലിച്ച് കളഞ്ഞേക്കുവാണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാം അവർ രണ്ടുപേരും സെപ്പറേറ്റഡ് ആണ് എന്നുള്ള കാര്യം. വീണ്ടും മറിക്കുമ്പോൾ നമ്മളെ കാണിക്കുന്നു രണ്ടുപേര്, അതിലൊന്ന് അവരുടെ മമ്മിയാണ്, മറ്റേത് മമ്മിനെ പോലെ തന്നെ ഇരിക്കുന്നു. ഇവരാരാണ്? ഇനി ഇവരാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. പിള്ളേരെ മമ്മിയുടെ ലാപ്ടോപ്പ് എടുത്ത് നോക്കുന്നുണ്ട്. ആ നോക്കുന്നതിൽ നിന്നും അവർക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ വീട് അവർ വിൽക്കാൻ വേണ്ടിയിട്ടേക്കുവാണ്. നമ്മുടെ വീട് എന്തിനു വിൽക്കണം? നമ്മുടെ മമ്മി ആണെങ്കിൽ ഈ വീട് വിൽക്കില്ല. എന്തായാലും നമ്മൾ സൂക്ഷിക്കണം. മാത്രമല്ല നമുക്ക് അറിയണം നമ്മുടെ ശരിക്കുള്ള മമ്മി എവിടെയാണ്. പിള്ളേർ തീരുമാനിക്കുവാണ്. പിന്നെ നമ്മളെ കാണിക്കുന്നത് അവരുടെ പൂച്ചയല്ലേ, അതിനെ കാണാതായേക്കുവാണ്. പിള്ളേർ ആ വീട് മൊത്തം അന്വേഷിച്ച് നടക്കുവാണ്. അവസാനം ഒരു സ്ഥലത്ത് നിന്ന് കിട്ടുന്നുണ്ട്, അത് ചത്തിരിക്കുവാണ്. പൂച്ചേനെ അവിടെ കിടത്തിയിരിക്കുന്നു. അപ്പുറം ഇപ്പുറം പിള്ളേരും കിടക്കുവാണ്. ഇത് ചെയ്തത് മമ്മിയാണ്. പിന്നെ അവർ ചെയ്തത് ആ പൂച്ചേനെ അവരുടെ ആ ഒരു പാറ്റ കിടന്ന ടാങ്കില്ലേ, അതിൽ നിന്ന് പാറ്റിനെല്ലാം മാറ്റിയിട്ട് വെള്ളം നിറച്ച് അതിനകത്ത് ഇട്ട് വയ്ക്കുവാണ് പൂച്ചേനെ. ഇതെന്ത് പ്രാന്താണ്! അത് കണ്ടിട്ട് മമ്മി വരുവാണ്. അത് കണ്ടതും ആൾക്ക് ദേഷ്യം കയറിയിട്ട് ആ ഒരു പാറ്റിൻ്റെ സംഭവമല്ലേ, ആ ഒരു കുപ്പി എടുത്തു വന്നിട്ട് ആ പാറ്റിനും കൂടി ആ വെള്ളത്തിലേക്ക് ഇടുവാണ്. ശേഷം അവരോട് ചോദിക്കുകയാണ്, എന്താ നിങ്ങൾക്ക് സന്തോഷമായി ചോദിക്കുകയാണ്. അപ്പോൾ ഏലിയാസ് ഓടി വരുന്നു, ആ തട്ടി കളിയാണ്, നിങ്ങൾ എൻ്റെ മമ്മിയല്ല, നിങ്ങൾ ആരാ ചോദിക്കുകയാണ്. അത് കേട്ടതും ഒരൊറ്റ അടി വെച്ച് കൊടുക്കുവാണ്, മമ്മി അല്ലാന്നോ, നീ എന്താടാ പറഞ്ഞത്? അല്ല, ഞങ്ങളുടെ മമ്മി അല്ല നിങ്ങൾ. ദേഷ്യം വന്ന് അവർ അവനെ കൊണ്ട് ആ റൂമിലേക്ക് പോവുകയാണ്. ശേഷം മാതിലടയ്ക്കുന്നു. ഈ ഒരു സമയം എല്ലാം ലൂക്കാസ് പുറത്തുണ്ട്, അവനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഏലിയാസിനോട് പറയാണ്, പറയാം 25 പ്രാവശ്യം പറയാം, ഞാൻ എൻ്റെ മമ്മി എന്ന് പറയാൻ പറയാണ്. അപ്പോൾ കൊച്ച് അങ്ങനെ തന്നെ പറയാണ് പേടിച്ചിട്ട്. ശേഷം മമ്മി ഒന്നുകൂടി പറയാണ്, പറ ലൂക്കാസ് പറയുന്ന ഒന്നും നീ അനുസരിക്കില്ല, കേൾക്കില്ല എന്ന് പറയാൻ പറയാണ്. അപ്പം ഇതെന്തിനാ ഇങ്ങനെ പറയിപ്പിക്കുന്നത്? എന്തായാലും കൊച്ചു പറയുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ഒന്നുകൂടി കൊടുക്കുന്നു, അവനെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുകയാണ്. ശേഷം ഡോർ തുറക്കുന്നു, അങ്ങ് പോവുകയാണ്. ആ സമയം തന്നെ ലൂക്കാസ് അകത്തേട്ട് കയറുവാണ്. അപ്പം നമ്മുടെ ഏലിയാസ് അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. ലൂക്കാസ് അവനോട് പറയാണ്, പോട്ടെ, നമ്മളെ വേർപെടുത്താൻ വേണ്ടി നോക്കുന്നു ആ സ്ത്രീ, എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയാണ്. ഈ ഒരു സമയം അപ്പറേ ആ സ്ത്രീ ആവട്ടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുവാണ്.
എന്താണ് കാര്യം, എന്തിനാണ് കാര്യം എന്നത് അറിയില്ല. നമുക്ക് വഴിയേ മനസ്സിലാവും. രാത്രി സമയം പിള്ളേർ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നോണ്ടിരിക്കുവാണ്. ആ ഒരു സമയത്ത് മമ്മി അങ്ങോട്ട് വരുവാണ്. അപ്പം മമ്മി അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി അവർ ആ ഡോർ ഇങ്ങനെ എന്താ പറയുക തള്ളി പിടിച്ചേക്കുവാണ്. പക്ഷേ ഇങ്ങോട്ട് വരുന്നില്ല, പകരം ആ ഡോർ പുറത്ത് ലോക്ക് ചെയ്തിട്ട് അവരങ്ങ് പോവുകയാണ്. എലിയാസ് തൻ്റെ മമ്മിയുടെ ഫോട്ടോ ഫ്രണ്ടിൽ വെച്ചിട്ട് മിഴിയിലെല്ലാം കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. മമ്മി മമ്മി എവിടെയാ മമ്മി, ഇവരാരാ മമ്മി, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യോ മമ്മി, പ്ലീസ് വേഗം ഞങ്ങളുടെ അടുത്തേക്ക് വാ, ഞങ്ങൾക്ക് പേടിയാവുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. അന്ന് രാത്രി മൊത്തം അവർ മാറി മാറി കാവലിരിക്കുവാണ് ഉറങ്ങാതെ ആ സ്ത്രീ അകത്തേക്ക് വരാതിരിക്കാനായിട്ട്. പിറ്റേന്ന് രാവിലെ അവരുടെ കയ്യിലുണ്ടായിരുന്ന എന്തോ ഒരു സ്നാക്സും കഴിച്ചുകൊണ്ടിരിക്കുവാണ് പിള്ളേർ. ആ ഒരു സമയത്ത് വീണ്ടും ആ സ്ത്രീ വന്ന് മുട്ടുവാണ്. തുറന്നേ മമ്മി ഒരു കാര്യം പറയട്ടെ, നമുക്ക് കളിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം നല്ല സോഫ്റ്റായിട്ടാണ് സംസാരിക്കുന്നത്. ഒന്ന് സംശയിച്ചു, ശേഷം അങ്ങ് തുറക്കുവാണ് പിള്ളേർ. തുറക്കുന്നു, ആളകത്തേക്ക് വരുന്നു. നമ്മളെ കാണിക്കുകയാണ്, നല്ല ക്ലീൻ ഫേസ്, ആ ബാൻഡൊന്നുമില്ല, നല്ല ഭംഗിയുള്ള മുഖം. കൊച്ചുങ്ങൾ നോക്കുന്നു. ആ ഒരു സമയം തന്നെ ആ മേശപ്പുറത്ത് ഉണ്ടായിരുന്ന അവരുടെ മമ്മിയുടെ ഫോട്ടോയിലേക്ക് നോക്കുന്നുണ്ട്. ആ ഫോട്ടോയിൽ കാണുന്ന രൂപമല്ല മുന്നിൽ നിൽക്കുന്നത്, എന്തോ ഒരു മാറ്റമില്ലേ. അവർ പറയാണ് വിട്ടുകളാം, മമ്മി കുറച്ച് ദേഷ്യപ്പെട്ടൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് മമ്മിയുടെ ആ ഒരു എന്താ പറയുക മരുന്ന് കഴിക്കുന്നതിൻ്റെയും ആ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിൻ്റെയൊക്കെ ടെൻഷനൊക്കെയാണ്. വിട്ടുകളാം, ഇപ്പം എല്ലാം ഓക്കെയായാലും മമ്മി ദേഷ്യപ്പെടില്ല, ബാ നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞ് ഒരു സംഭവം കഴിഞ്ഞിട്ട് കൊടുക്കുവാണ്. അത് മേടിക്കുന്നു. ശേഷം അവർ പറയാണ് ഞങ്ങൾ പുറത്ത് പോയി കളിച്ചോട്ടെ, നമുക്ക് പുറത്തേക്ക് പോകാമെന്ന് പറയാണ്. ഓ പോവാണെന്ന് പറഞ്ഞ് രണ്ടുപേരും അല്ലെങ്കിൽ മൂന്ന് പേരും അങ്ങോട്ട് ചെല്ലുവാണ്. ആ ഡോർ തുറന്നതും രണ്ടുപേരും ഇറങ്ങി ഒരു ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കുവാണ്. അവർക്ക് പേടിയാണ്. അവർ വിചാരിച്ചിരിക്കുന്നത് ഇത് മമ്മി അല്ല എന്നാണ്. മമ്മിയാണോ അല്ലോ നമുക്കൊന്നും അറിയില്ല. എന്നാലും പിള്ളേരെ പേടിച്ച് ജീവൻ കൊണ്ട് അവിടെ നിന്ന് ഓടുവാണ്. അവർ ഓടി ഓടി ചെന്ന് നിൽക്കുന്നത് ഒരു പള്ളിക്കകത്താണ്. അവിടെ ചെല്ലുന്നു. അവിടെ ക്ലീൻ ചെയ്യുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. അവരോട് പറയാണ് അച്ഛൻ എന്ത്, ഞങ്ങൾ ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് ചോദിക്കുകയാണ്. അപ്പം നമ്മളെ കാണിക്കുന്നത് അച്ഛൻ ഈ പിള്ളേരെ കൊണ്ട് എങ്ങോട്ടോ പോകുന്നതാണ്. അച്ഛനോട് പിള്ളേർ പറയുന്നുണ്ട് അച്ഛ ഞങ്ങളുടെ കൂടെ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ വരാമോ, ഈ കാര്യങ്ങളൊക്കെ പറയാമോ എന്ന് ചോദിക്കുകയാണ്. ഓ പറയാലോ. പക്ഷേ വണ്ടി നേരെ ചെന്ന് നിൽക്കുന്നത് അവരുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ്. അച്ഛൻ ചച്ചിരിക്കുന്നു. അപ്പം ആളങ്ങോട്ട് ചെല്ലുവാണ്. അവിടെ മമ്മി നിൽക്കുന്നുണ്ട്. അപ്പം മമ്മിയുടെ മുഖത്ത് ആകെ സങ്കടമാട്ടോ. അപ്പം ചെല്ലുന്നു, പിള്ളേരോട് പറയാണ് വേഗം അകത്തിട്ട് കയറാൻ പറയുന്നു. ഏലിയാസ് വേഗം പോകുന്നു, പുറകെ ലൂക്കാസും പോകുന്നു. അച്ഛൻ ചെന്ന് മമ്മീനെ ആശ്വസിപ്പിക്കുകയാണ്. അവരെന്താണ് സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അച്ഛൻ പോകുന്നു, മമ്മി അകത്തോട്ടും കയറുവാണ്. അപ്പം അവരുടെ മുന്നിലേക്ക് ചെല്ലുമ്പം അവിടെ എങ്ങും പിള്ളേരെ കാണുന്നില്ല. മനസ്സിലായി എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുന്നുണ്ടാവും. ആള് തൻ്റെ മുന്നിലേക്ക് വരുവാണ്. ആളെന്തോ മരുന്ന് കഴിക്കുന്നു, അതിനുശേഷം ഉറങ്ങാൻ വേണ്ടി കിടക്കുവാണ്. നല്ല സങ്കടമുണ്ട്, കരഞ്ഞുകൊണ്ടാണ് ആൾ ഉറങ്ങുന്നത്. രാത്രി സമയം നമ്മളെ കാണിക്കുകയാണ് കൊച്ചുങ്ങൾ എവിടെയായിരുന്നു, ഈ കട്ടൻ്റെ അടിയിൽ തന്നെയാണ് ഒളിച്ചിരുന്നത്. അവർ എഴുന്നേറ്റ് വരുവാണ്, സിങ്കട്ടാവുന്നു. രാവിലെ നേരം വെളുത്തു, മമ്മി എഴുന്നേക്കാൻ നോക്കുമ്പം അനങ്ങാൻ പോലും പറ്റുന്നില്ല. രണ്ട് കൈയും അപ്പുറം ഇപ്പുറം കെട്ടിയിട്ടേക്കുന്നു, കാലും കെട്ടിയിട്ടിരിക്കുന്നു. മുന്നിലായിട്ട് നിൽക്കുവാണ് രണ്ട് പിള്ളേരും മുഖത്ത് മാസ്ക് എല്ലാം വച്ച്. എവിടെ ഞങ്ങളുടെ മമ്മി എവിടെ, എലിയാസെ കളിക്കല്ലേ ആ കത്തിലെടുത്തോണ്ട് വാ, കെട്ടയച്ചു വിടാൻ പറയാണ്. പക്ഷേ പിള്ളേരൊന്നും ചെയ്യുന്നില്ല. പറ ഞങ്ങളുടെ മമ്മി എവിടെ, നിങ്ങളല്ല ഞങ്ങളുടെ മമ്മി, ഞാനല്ലാണ്ട് പിന്നെ ആരാണ്, ഞാനാണ് മമ്മി, കെട്ടടിക്കാനാ പറഞ്ഞത്, എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല. കുട്ടികൾ അയക്കുന്നില്ല. കുട്ടികൾ കയ്യിലുണ്ടായിരുന്ന ആ ഫോട്ടോ അവർ കാണിച്ചു കൊടുക്കുകയാണ്. അതിൽ ആ മമ്മിയും വേറെ സ്ത്രീ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുകയാണ് ഇതാരാണ്, ഈ സ്ത്രീയല്ലേ നിങ്ങൾ, നിങ്ങൾ എന്തിനോട് വന്നത് ചോദിക്കുകയാണ്. ആ മമ്മി പറയുകയാണ് അതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഞങ്ങൾ ഒരുപോലെ ഇരിക്കുന്നത് കൊണ്ട് ഒരേപോലെ ഡ്രസ്സൊക്കെ ചെയ്ത് നടക്കുന്നതാണ്. അല്ലാതെ അവളല്ല ഞാൻ, ഞാൻ നിങ്ങളുടെ മമ്മിയാണ്, വിശ്വസിക്കാൻ പറയുകയാണ്. പിള്ളേരെ വിശ്വസിക്കുന്നില്ല. അവർ വേഗം തന്നെ മമ്മിയുടെ മുന്നിലോട്ട് പോവുകയാണ്. വേറൊരു മുറി, അവിടെ ചെല്ലുമ്പം എന്താ പറയുക ഈ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ള കുറേ പിക്ചേഴ്സും കാര്യങ്ങളെല്ലാം അവിടെ വച്ചിട്ടുണ്ട്. ലാപ്ടോപ്പിൽ മമ്മിയുടെ ഒരു ഇൻ്റർവ്യൂ എങ്ങാണ്ട് കാണുവാണ്. അതിനകത്ത് അവരുടെ മമ്മിയുടെ കണ്ണിൻ്റെ കളറ് ബ്രൗൺ കളറാണ്. എന്നാൽ ഈ സ്ത്രീയുടെ അവർ നോക്കുവാണ് അത് ഏതാണ്ട് ഒരു ബ്ലൂ കളറാണ്. അപ്പോൾ ചോദിക്കുകയാണ് നിങ്ങൾ മമ്മിയല്ല, ഞങ്ങളുടെ മമ്മിയുടെ കണ്ണ് ഇങ്ങനെയല്ല, സത്യം പറ, ഞങ്ങളുടെ മമ്മി എവിടെ, നിങ്ങൾ എന്തിനാ വന്നത് ചോദിക്കുകയാണ്. പറയുന്നത് കേക്ക്, ഞാൻ തന്നെയാണ് മമ്മി, ആ ബ്രൗൺ കളറ് അത് ലെൻസാണ്, ഞാൻ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ലെൻസ് വയ്ക്കാറില്ല, അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾക്ക് നീലയായിട്ട് തോന്നുന്നത്. പറഞ്ഞാൽ കേക്ക് മര്യാദയ്ക്ക് പോയി ആ സിസ്റ്റർ എടുത്തുകൊണ്ട് വരാൻ പറയുകയാണ്. മാത്രമല്ല സംശയം ഉണ്ടെങ്കിൽ പോയി എൻ്റെ ലെൻസും പരിശോധിക്കാതെ ബാത്റൂമിലുണ്ടാവുമെന്ന് പറയുകയാണ്. അപ്പം അത് കേട്ടതും എല്ലാം ചെല്ലുവാണ് ആ ലെൻസ് അവിടെയൊക്കെ തപ്പുവാണ്. അപ്പോൾ ലൂക്കാസ് വരുവാണ്, നീ അവർ പറയുന്നത് വിശ്വസിക്കുന്നുണ്ടല്ലേ, അവർ നുണയാണ് പറയുന്നത്, നമ്മൾ എഗ്രിമെൻ്റ് വച്ചില്ലായിരുന്നോ, അവരെന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല എന്ന്, നമ്മൾ യഥാർത്ഥ മമ്മി നമ്മൾ കണ്ടുപിടിക്കുന്നു പറഞ്ഞില്ലായിരുന്നു, പിന്നെ നീ എന്തിനാണ് തപ്പുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം എലിയാസ് പറയാണ് എനിക്ക് സംശയമുണ്ട്, ഇനി ഇതാണെങ്കിൽ നമ്മുടെ മമ്മി, ആ ഒരു പേരും പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയാവുകയാണ്. അടിപിടിയെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും ആ ഒരു എന്താ പറയുക ബാത്റൂമിൽ ഇങ്ങനെ ചാരിയിരിക്കുകയാണ്, മുക്കിലൂടെ ചോരയൊക്കെ ഒലിപ്പിച്ചുകൊണ്ട്. അപ്പോൾ ആ ഒരു സമയം ആ സ്ത്രീ അവിടെ കിടന്ന് അലേറി വിളിക്കുവാണ്. അപ്പോൾ വേഗം തന്നെ എല്ലാവരും ചെല്ലുന്നു. അപ്പോൾ ഒരുപാട് ദേഷ്യത്തിൽ ദേഷ്യപ്പെട്ട് ഞാനിവിടെ നിന്ന് വന്നതിന് ശരിയാക്കി പോയി കത്തിരിയെടുത്തുകൊണ്ട് വരാൻ പറയുകയാണ്. അത് കേട്ടതും എല്ലാവരും ദേഷ്യം ആ ഒരു വെള്ളമെടുത്തൊരു ഒറ്റ ഒഴിക്കലും അവിടെ മുഖത്തേക്ക്. അപ്പോൾ ഒഴിച്ചു കഴിഞ്ഞതും അയ്യടാന്നായി. മമ്മി പറയുകയാണ് മോനെ, മമ്മി പറയുന്ന ഒന്ന് കേക്ക്. അപ്പോൾ ഈ ഒരു സമയം എല്ലാവരും ലൂക്കാസിനെ വിളിക്കുവാണ്, ലൂക്കാസ് ഇങ്ങ് വന്നേ. മമ്മി വീണ്ടും വിളിക്കുകയാണ്, എലിയാസ് മമ്മി പറഞ്ഞ കേക്ക് എൻ്റെ ബെഡിലൊന്ന് ഇരുന്നേ, അപ്പം സംസാരിക്കട്ടെ. അവൻ ആ ബെഡിലിരിക്കുന്നു. മമ്മി പറയുകയാണ് മോനെ നിനക്കറിയാം ഞാൻ നിൻ്റെ അമ്മയാണെന്ന്, പിന്നെ നീ എന്താണ് ഈ കാണിക്കുന്നത്,
അപ്പോൾ ഏലിയാസ് കയ്യിൽ തന്നെ ഫോൺ എടുത്ത് കാണിച്ച് കൊടുക്കുവാണ്. അതിലെ ഏലിയാസിനെ കൊണ്ട് പറയിപ്പിച്ചില്ലായിരുന്നോ, ലൂക്കാസ് പറയുന്ന ഒന്നും ഞാൻ കേൾക്കില്ല അനുസരിക്കില്ല എന്ന്. എന്തിനാണ് എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചെന്ന് ചോദിക്കുകയാണ്. അമ്മ പറയാണ്, അമ്മ എല്ലാം പറയാം, നീ കെട്ടഴിക്കാൻ പറയാണ്. അപ്പോൾ എന്തോ ഒരു ചെറിയ വിശ്വാസം വന്നിട്ടാവണം അവൻ ആ കെട്ടം കഴിക്കാൻ തുടങ്ങുവാണ്. ആ ഒരു സമയം ലൂക്കാസ് വരുവാണ്, നീ എന്താണ് ഈ കാണിക്കുന്നത്, ബാ ഞാൻ സൂത്രം കാണിച്ചുവാന്ന് പറഞ്ഞിട്ട് അവരുടെ മുഖത്തിട്ട് കാണിച്ചു കൊടുക്കുവാണ്. ആ ഒരു ബേർത്ത് മാർക്ക്, ആ മുഖത്തായിട്ടൊരു മരുക് ഉണ്ടായിരുന്നു, അത് വെള്ളം വീണപ്പോൾ ഒലിച്ചു പോയേക്കുവാണ്, അതായത് പടർന്നിരിക്കുവാണ്. കണ്ടോ ആ മരുകില്ല, ഇത് മമ്മിയല്ല, പറ്റിക്കാന്ന് പറയാണ്. അപ്പോൾ ഏലിയാസ് ചോദിക്കുകയാണ്, എവിടെ മരുക്, എവിടെ ഞങ്ങളുടെ മമ്മിയുടെ മരുക എവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, എന്നെ വിശ്വസിക്ക്, ഓപ്പറേഷൻ ചെയ്തപ്പം ആ മരുക് പോയതാണ്, വിശ്വസിക്കാൻ പറയുകയാണ്. കള്ളി എന്ന് പറഞ്ഞ് ഒരൊച്ച അടി വെച്ച് കൊടുക്കാൻ കാരണം പൊത്തി. ശേഷം അവർ ചെയ്യുന്നത് ആ ഒരു ഫേസിലെല്ലാം തുണി വച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് കിട്ടേക്കുവാണ്. അപ്പം സൂര്യപ്രകാശം ആ മുഖത്തേക്ക് അടുപ്പിച്ച് ആ ഫേസ് പൊള്ളിക്കുകയാണ്. പൊള്ളിക്കുന്നു, ശേഷം അതിന് ഓയിൽമെന്റ് വെച്ച് കൊടുത്തിട്ട് ആ വായങ്ങള് ഒരു സെല്ലോട്ടോപ്പ് വെച്ച് ഇങ്ങനെ മൂട്ടി വയ്ക്കുവാണ്. പിള്ളേർ രണ്ടും പുറത്തെ ഒരു കുരിച്ചിന് മുന്നിലായിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്, തങ്ങളുടെ ശരിക്കുള്ള മമ്മിനെ തിരിച്ച് തന്നെയെന്നും പറഞ്ഞുകൊണ്ട്. ഈ ഒരു സമയം ഇപ്പറേ റെഡ് ക്രോസിൽ നിന്ന് രണ്ട് ആൾക്കാർ വന്നേക്കുവാണ് ഒരു ഡൊണേഷനായിട്ട്. അവർ വരുന്നു, അകത്തിട്ട് കയറുന്നു, ഹലോ ആരെങ്കിലും ഉണ്ടോ? അപ്പൊ ഈ ഒരു ശബ്ദം മമ്മി കേൾക്കുന്നുണ്ട്, ആ സ്ത്രീ കേൾക്കുന്നുണ്ട്. അവര് ഒച്ചുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പുറത്തേക്ക് ഒന്നും വരുന്നില്ല. എന്നാലും ഒരു മുരൾച്ച എന്താ അവർ കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ആ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ചെല്ലുവാണ്. ഏതാണ്ട് മുകളിലെത്തിയതും പിള്ളേര് വരുവാണ്. അപ്പൊ പിള്ളേരോട് സംസാരിക്കുന്നു, മമ്മി പുറത്തേക്ക് പോയേക്കുവാ എന്ന് പറഞ്ഞപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്യാന്ന് പറയാണ്. അപ്പം ഇവര് വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് എല്ലാ ചെല്ലുന്നു മമ്മിയുടെ പേഴ്സിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു തുക തന്നെ എടുത്ത് അവർക്ക് കൊടുക്കുവാണ്. അവർക്ക് വളരെ സന്തോഷം. ആ ഒരു തുകയും മേടിച്ച് അവരങ്ങ് പുറത്തേക്ക് പോവുകയാണ്. അവർ പുറത്തേക്ക് ഇറന്ന് പോയതും ആ ഒരു സെല്ലോട്ടോപ്പ് വായത് മാറ്റിയിരുന്നു, എങ്ങനെയോ അവിടെ കിടന്ന് അലറി വിളിക്കുവാണ്. പക്ഷേ അവർ കേൾക്കുന്നില്ല, കേൾക്കുന്ന പിള്ളേരാണ്. രണ്ടുപേരും മുകളിലേക്ക് വരുവാണ്. അപ്പോൾ ഇനി സെല്ലോട്ടോപ്പ് വെച്ചിട്ടുണ്ട് ഇങ്ങനെ കളഞ്ഞാലോ, അതുകൊണ്ട് അവർ പണി ചെയ്യുവാണ്. ആ ചുണ്ട് രണ്ട് കൂട്ടി പിടിച്ചിട്ട് പശ വെച്ചങ്ങ് ഒട്ടിച്ച് വെക്കുവാണ്. ഈശ്വര ഫെമിക്കാൻ തോന്നുന്നു, ഈ ജന്മനെ പൊളിക്കാൻ പറ്റും എന്തോ. സമയം കടന്നു പോകുന്നു, പിള്ളേർ എന്തൊക്കെയോ എടുത്ത് കഴിക്കുന്നു, ആ സ്ത്രീക്കും എന്തെങ്കിലും കൊടുക്കണ്ടേ, അല്ലെങ്കിൽ മരിച്ചു പോകില്ലേ. അപ്പം കുറച്ച് ഫുഡൊക്കെ ആയിട്ട് അകത്തേക്ക് വരുന്നു, പക്ഷേ വായിൽ പശ വെച്ച് ഒട്ടിച്ചേക്കുമല്ലോ, എന്ത് ചെയ്യും? കത്രി എടുക്കുന്നു, ആ ഒരു പശ പയ്യനെ കട്ട് ചെയ്യാൻ നോക്കുവാണ്. പക്ഷേ ആ കട്ട് ചെയ്യുന്ന സമയത്ത് ആ ചുണ്ടെല്ലാം മുറിഞ്ഞ് ഊടുപാടി ചോര പോവുകയാണ്. ആ സ്ത്രീക്ക് നല്ല വേദനയുണ്ട്. അവർ വിളിച്ച് പറയാണ്, പ്ലീസ് അയച്ച് ഇവിടെ ഞാൻ പറഞ്ഞത് കേക്ക്, ഞാൻ നിങ്ങളുടെ മമ്മി തന്നെയാണ്. അപ്പൊ ലൂക്കാസ് പറയുന്നുണ്ട്, അവർ നുണ പറയുന്ന വിശ്വസിക്കണ്ടെന്ന് പറയുകയാണ്. അത് കേട്ടത് മേലിയാസ് വീണ്ടും ആ ഒരു എന്താ പറയാ സെല്ലോട്ടപ്പ് വേറെ ഒന്നെടുത്ത് ആ ചുണ്ടൊക്കെ ഒട്ടിച്ച് വെക്കുവാണ്. ആ സ്ത്രീയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇന്നലെ മുകളിൽ കിടപ്പാണ്, അതുകൊണ്ട് തന്നെ ആ ബെഡിൽ യൂറിൻ പാസ് ചെയ്യാണ്. പിള്ളേരത് കണ്ടു, എല്ലാസിന് എന്തോ ചെറിയൊരു ദയ തോന്നുന്നുണ്ട്. അവൻ പറയാണ്, നിങ്ങൾ ഓടിപ്പോവില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം, പോയി ഡ്രസ്സൊക്കെ മാറി ബെഡ് ക്ലീൻ ചെയ്യാൻ പറയാണ്. അപ്പം ഞാൻ പോവില്ല എന്ന് അവരും പറയാണ്. അതിൻ്റെ ആ ഒരു ഉറപ്പിന്മേൽ ആ ഒരു എന്താ പറയുക കെട്ടം കഴിക്കുവാണ്. അപ്പോൾ ലൂക്കാസ് പെർമിഷൻ കൊടുത്ത് കെട്ടയക്കാനായിട്ട്, അതുകൊണ്ട് രണ്ടുപേരും ആ കെട്ടഴിക്കുവാണ്. അപ്പോൾ ഓടിപ്പോവില്ല, ഓടിപ്പോയാൽ ഇപ്പം അമ്പ എന്നുള്ള മട്ടിൽ അവിടെ ഒരു സംഭവമൊക്കെ ഉണ്ട്. എന്തായാലും അവർ പയ്യനെ എഴുന്നേറ്റ് വരുവാണ്. കിട്ടിയ അവസരം ആ ഒരു ബെഡ്ഷീറ്റ് എടുത്ത് നമ്മുടെ എല്ലാസിൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവിടെ നിന്ന് ഓടുവാണ് മമ്മി. പക്ഷേ എല്ലാ വാതിലും അടച്ച് പൂട്ടിയിരുന്നു. മുകളിലായിട്ട് പിള്ളേർ വന്നേക്കുവാണ്, പുറത്തേക്ക് ഒരു വഴി കൊണ്ട് ഓടി ചെല്ലുവാണ്. പക്ഷേ ട്രാപ്പായിരുന്നു, കാല് കുരുങ്ങി പതേന്ന് പോയി താഴത്തേട്ട് കിടക്കുവാണ്. നമ്മളെ കാണിക്കുകയാണ് ആ താഴെ കിടക്കുന്ന മമ്മി. അവർ പശ വെച്ച് ഇങ്ങനെ ഒട്ടിച്ച് വച്ചേക്കുവാണ്. കണ്ണിലെല്ലാം പശയുണ്ട്, ചുറ്റോട് ചുറ്റും കുറേ മെഴുകു തിരിയും. അവിടെ എല്ലാം മെഴുകി കത്തിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഏലിയാസും ലൂക്കാസും ഒരു മഹമൂടിയിട്ട് അവിടെ നിൽക്കുവാണ്. അപ്പോൾ ഏലിയാസ് ചെല്ലുന്നു, ആ ഒരു വാട്ടാങ്കില്ലേ അതിൻ്റെ അകത്തായിട്ട് പെട്രോളൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അതെല്ലാം കത്തിക്കുവാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, പറ ഞങ്ങളുടെ മമ്മി എവിടെ, അല്ലെങ്കിൽ നിന്നെ ഇപ്പോൾ ജീവനോടെ കത്തിക്കുന്നു പറയാണ്. അപ്പോൾ നമ്മുടെ മമ്മി പറയുകയാണ്, അല്ലെങ്കിൽ ആ സ്ത്രീ പറയുകയാണ്, മോനെ ഞാൻ പറഞ്ഞത് കേക്ക്, ഞാനാണ് നിൻ്റെ മമ്മി, വിശ്വസിക്കാൻ പറയുകയാണ്. അല്ല, നിങ്ങളല്ല മമ്മി, നിങ്ങളാണ് മമ്മിയെങ്കിൽ ലൂക്കാസിനെങ്ങനെ വേറെ കാണിക്കില്ല. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ മമ്മി ഒരുപോലെ സ്നേഹിക്കും, നിങ്ങൾ സ്നേഹിക്കുന്നില്ല, അവൻ്റെ കൂടെ കളിക്കുന്നില്ല, എന്താ കാര്യം ചോദിക്കുകയാണ്. മോനെ മമ്മി പറയുന്നത് കേക്ക്, മമ്മിക്കൊരു തെറ്റ് പറ്റി, അബദ്ധം പറ്റി, ഞാൻ അവനോട് സംസാരിക്കാം, അവനോട് കൂട്ടുകൂടാം, കളിക്കാം, എല്ലാം ചെയ്യാം, മോനെ ഒന്നും ചെയ്യല്ലേ, മമ്മിനെ രക്ഷിക്കാൻ പറയുകയാണ്. എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല, ലൂക്കാസിൻ്റെ കൂടെ ഉണ്ടെന്നോ അങ്ങനെ ഒരാളെ വീട്ടിലുണ്ടെന്ന് പോലും നിങ്ങൾ നോക്കുന്നില്ല, നിങ്ങൾക്ക് അവൻ ഇഷ്ടമല്ല എന്ന് പറയാണ്. അത് കേട്ടതും അവർ പറയാണ്, അല്ല മോനെ എനിക്കവന് ഒരുപാട് ഇഷ്ടമാണ്, നിന്നെ പോലെ എനിക്കും ഒരുപാട് ഇഷ്ടമാണ് മോനെ എന്ന് പറയാണ്. അപ്പോൾ എലിയാസ് ചോദിക്കുകയാണ്, ആണോ ഇഷ്ടമാണോ, എനിക്ക് പറ, ലൂക്കാസ് ഇപ്പം എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയം അവൻ മെഴുകുതിരിയും പിടിച്ചുകൊണ്ട് ആ ഒരു കട്ടിൻ്റെ അവിടെ പോയി നിൽക്കുവാണ്, മമ്മി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കത്തിക്കാനായിട്ട്. ആ ഒരു സമയം ആ സ്ത്രീ പറയാണ്, കരഞ്ഞുകൊണ്ട് പറയാണ്, മോനെ എനിക്കവനെ കാണാൻ പറ്റുന്നില്ലടാ. ആ സ്ത്രീക്ക്, ആ മമ്മിക്ക് തൻ്റെ മകനെ ലൂക്കാസിനെ കാണാൻ പറ്റാത്തതാണ് ഈ ഒരു സിനിമയിലെ വലിയ ട്വിസ്റ്റ്. വേറൊന്നുമല്ല, ലൂക്കാസ് എന്ന് പറയുന്ന കുട്ടി ഇപ്പൊ ജീവിച്ചിരിക്കുന്നില്ല. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ഏലിയാസിന്റെ കൈയബദ്ധം കൊണ്ട് തന്നെയാണ് ലൂക്കാസ് മരിക്കുന്നത്.
അന്ന് മുതൽ ഒരു ഹാലൂസിനേഷൻ ആയിട്ട് ലൂക്കാസ് ഏലിയാസിൻ്റെ കൂടെയുണ്ട്. അപ്പം ഏലിയാസ് ഒരുപാട് ഒരുപാട് മനോവിഭ്രാന്തികൾ കാണിക്കുന്നുണ്ട്. അത് ഈ മമ്മിക്കും അറിയാം. അതുകൊണ്ടാണ് ആ മമ്മി കുറച്ച് റൂഡായിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പെരുമാറുന്നത്. എന്തായാലും ഇപ്പം മമ്മി കള്ളം പറഞ്ഞേക്കുവാണ് ലൂക്കാസിനെ കാണാൻ കഴിയുന്നില്ല എന്ന്. അങ്ങനെയാണ് ഏലിയാസ് വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ആ വീടിന് തീ വയ്ക്കുവാണ്. നമ്മളെ കാണിക്കുകയാണ് ആ തീയിൽ വെന്ത് മരിക്കുന്ന അവരുടെ മമ്മി. മമ്മി മാത്രമല്ല, അവിടെ തന്നെ തീരുവാണ് ഏലിയാസിൻ്റെ കാര്യവും. നമ്മളെ കാണിക്കുകയാണ് പോലീസും ഫയർഫോഴ്സും എല്ലാം വന്നിട്ടുണ്ട്. അങ്ങ് ദൂരെയായിട്ട് ആത്മാവായി നിൽക്കുന്ന മമ്മിയുടെ അടുത്തേക്ക് ഓടി ചെന്ന രണ്ട് കുട്ടികളും ആ മൂന്ന് ആത്മാക്കളും നമ്മളെ നോക്കിച്ചിരിക്കുന്ന ഈ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സിനിമ. എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? ഈ ഒരു സിനിമയിൽ ലൂക്കാസ് എന്ന് പറയുന്ന ആ ഇരട്ട സഹോദരൻ നേരത്തെ മരിച്ചതാണ്. ആള് ഏലിയാസിനേക്കാൾ നല്ല കുസൃതിയായിരുന്നു കേട്ടോ. അപ്പം ഹാലൂസിലേഷനായിട്ട് ലൂക്കാസ് വന്നിട്ട് ഏലിയാസിനെ കൂടി ചെയ്യിപ്പിക്കുന്നതാണ് ഇതെല്ലാം. ഈ മമ്മീനെ വീർപ്പിക്കുന്നതെല്ലാം ലൂക്കാസിൻ്റെ പണിയാട്ടോ. അത് എന്തിനെന്നൊരു ചോദ്യം വരാം, നമുക്ക് അതിനുള്ള ഉത്തരവൊന്നും അറിയില്ല. അപ്പം എന്തായാലും എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. വീണ്ടും കണ്ടുമുട്ടാം നല്ലൊരു സിനിമയായിട്ട്. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ടേക്ക് കെയർ, ബൈ.